ഈ വീഡിയോയിൽ ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ട് ആണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചോക്ലേറ്റ് ബ്രൗണി ഡെസേർട്ട് എന്നാണ് അതിന്റെ പേര്. വളരെ ടേസ്റ്റി ആണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ, ഈ ഒരു റെസിപ്പി നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. അപ്പൊ അധികം പറഞ്ഞു കയറിയില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഈ ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഇതിനെ ആദ്യം നമുക്ക് 2 ഹോർലിക്സ് ബിസ്ക്കറ്റ് പാക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഓറിയോ ബിസ്ക്കറ്റ്, പിന്നെ കൊക്കോ പൗഡർ, ഷുഗർ, ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫി, പിന്നെ മിൽക്ക്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഈ ഡെസേർട്ടിന് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു കേക്കിൽ നമ്മൾ 2 പ്രോസസ്സാണ് നമുക്ക് ചെയ്യാനുള്ളത്. ആദ്യം ഒരു ബിസ്ക്കറ്റിൻ്റെ ലെയർ ഉണ്ടാക്കും. അതുപോലെ അതിന് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യം. ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫിയും പിന്നെ ഹോർലിക്സ് ബിസ്ക്കറ്റും. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഡെസേർട്ടിന് വേണ്ട ക്രീം ഉണ്ടാക്കാം. അപ്പോൾ അതിനായി നമുക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്കിപ്പോൾ ആവശ്യമില്ല, അത് മാറ്റി വെക്കാം. അപ്പം നമുക്ക് ആദ്യം ക്രീം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 ബൗളാണ് ഇപ്പം എടുക്കുന്നത്. ഈ 2 ബൗൾ എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ ബിസ്ക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റിൻ്റെ വെളിയിലത്തെ ആ ക്രിസ്പി പാർട്ടും അകത്തെ ക്രീമും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതിനാണ് ഈ 2 ബൗൾ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് പാക്ക് പൊട്ടിച്ച് ബിസ്ക്കറ്റ് ഇടാം. നമ്മളിപ്പം മുഴുവൻ ബിസ്ക്കറ്റും ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ബിസ്ക്കറ്റിൽ നിന്നും അതിനുള്ളിലെ ക്രീം മാറ്റി ഈ ബൗളിലേക്ക് വെക്കണം. അപ്പോൾ ഇത് മുഴുവൻ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഓറിയോ ബിസ്ക്കറ്റും അതിനുള്ളിലെ ക്രീമും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഓറിയോ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കണം. ഈ പൊടിച്ചെടുക്കുന്ന ഓറിയോ ബിസ്ക്കറ്റും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പൊടിച്ച് നോക്കാം. അപ്പം ഇത് പൊടിക്കാൻ എളുപ്പത്തിനായി ഞാനിവിടെ ഒടിച്ചൊടിച്ചാണ് ഇടുന്നത്. നമുക്ക് ഒടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് എല്ലാം ഇങ്ങനെ പൊടിച്ചിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയും ആ ക്രീമിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളോട് നമുക്ക് ഇതിനകത്തിടാം. ഇനിയും ഷുഗർ, അത് നിങ്ങളുടെ മധുരത്തിന് ആവശ്യമുള്ളത് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇടാം. അപ്പോൾ നമുക്ക് ഷുഗർ ഇട്ടു. അടുത്തതിനെയും കൊക്കോ പൗഡർ ഇടാം. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ആദ്യം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഇത് തുറന്ന് നോക്കാം. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്കിത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ എടുത്ത ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടിയാൽ നമ്മൾ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പേസ്റ്റ് ഫോം ആക്കാൻ വേണ്ടി നമുക്കിതിനകത്ത് മിൽക്ക് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പേസ്റ്റ് നല്ല ക്രീമി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഡെസേർട്ടിനുള്ള ക്രീം അല്ലെങ്കിൽ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ബിസ്ക്കറ്റിൻ്റെ ലെയറിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ബിസ്ക്കറ്റ് ഒരു ബൗളിലേക്ക് മാറ്റാം. അതുപോലെ ഈ ബിസ്ക്കറ്റ് നമുക്ക് ആവശ്യമുള്ള അത്ര എടുത്ത് ഈ ബൗളിലേക്ക് മാറ്റാം. അപ്പം ഞങ്ങൾക്കിപ്പോൾ ആവശ്യമുള്ള ബിസ്ക്കറ്റ് അത്രയും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണോ അത്രയും ചൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു ബിസ്ക്കറ്റ് ഞങ്ങൾക്ക് അധികം വന്നിട്ടുണ്ട്, അത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റും നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനിയും ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫി പൗഡർ നമുക്കൊരു കോഫി ഉണ്ടാക്കാം. ഇനി അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആ ബ്രൂ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരു വെള്ളം തിളപ്പിക്കാൻ വേണ്ടി ഇപ്പം പാനിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. സ്റ്റൗ ഓൺ. ഇപ്പം നമ്മുടെ കോഫി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് കോഫി പൗഡർ ഇട്ടെടുക്കാം. ഈ കോഫി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഷുഗറോ മിൽക്കോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു കോഫി നല്ല ഫ്ലേവറാണ് കേക്കിന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു ബൗളിലാണ്. അപ്പം ആദ്യത്തെ ലെയർ, ഈ ഒരു ഡെസേർട്ടിൻ്റെ ഫസ്റ്റ് ലെയർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഹോർലിക്സ് ബിസ്ക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഈ കോഫിയിലേക്ക് മുക്കി ഈ ഒരു ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ചെയ്യണം. ഒരു ലെയർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ലെയറിൻ്റെ മുകളിലോട്ട് നമ്മൾ മുമ്പ് ഉണ്ടാക്കി വെച്ച ആ പേസ്റ്റ് ആണ് ഇതിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ സൈഡിലും ഈക്വലായിട്ട് നമ്മൾ ആ ഒരു പേസ്റ്റ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ബിസ്ക്കറ്റും എടുത്ത് ഈ കോഫിയിൽ മുക്കി നമുക്ക്
ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നമ്മൾ വീണ്ടും വീണ്ടും കണ്ടിന്യൂ ചെയ്യണം. നമുക്ക് എത്ര ലെയർ വേണോ അത്രയും ലെയറായിട്ട് കണ്ടിന്യൂ ചെയ്യണം. ഇനി അതിനകത്ത് ഇപ്പം നമ്മൾ 4 ലെയറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനിയും ഇത് നമുക്കൊന്ന് സെറ്റ് ആവാൻ വേണ്ടി, ഒന്ന് കൂളാവാൻ വേണ്ടി നമുക്കിത് ഫ്രീസറിലേക്ക് മാറ്റാം. നമ്മളിത് ഫ്രീസറിലോട്ട് വെക്കാം. ഇതൊരു 3-4 മണിക്കൂർ, എത്ര മണിക്കൂർ വേണമെങ്കിലും നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ചോക്ലേറ്റ് ബ്രൗണി കേക്ക് സെറ്റായിട്ടുണ്ട്. 3-4 മണിക്കൂർ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എടുത്ത് നോക്കാം. നമ്മുടെ ഈ കേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഡിസൈൻ വർക്ക് ചെയ്യാനുണ്ട്. കണ്ടോ, ഇതിപ്പോൾ സെറ്റായി വന്നപ്പോഴത്തേക്കും അതിൻ്റെ മുകളിലെ ഹോളിക്സ് ബിസ്ക്കറ്റൊക്കെ തെളിഞ്ഞ നല്ലൊരു ഡിസൈൻ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ച ആ ഓറിയോ ബിസ്ക്കറ്റിനുള്ളിലെ ക്രീം കൊണ്ടുണ്ടാക്കിയ പൂവാണിത്. ഇതിവിടെ വെക്കുമ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ്. അപ്പം ഇതൊരു കാണുവാനൊരു രസത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തേക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പൂ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒരു ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് കോൺഫ്ലെക്സ്, അതിനൊരു നല്ല ഫ്ലേവർ അല്ലേ, ക്രിസ്പി ഒക്കെയാണ്. അപ്പം ഈ കോൺഫ്ലെക്സ് കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് വിതറാം. നമ്മുടെ ചോക്ലേറ്റ് ബ്രൗണി ഡെസേർട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഡെസേർട്ട് നമ്മളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് നോക്കാം, ഇതിനുള്ളിലെ ലെയറൊക്കെ. ഇതിൻ്റെ ഓരോ ലെയർ നിങ്ങൾക്ക് നിന്ന് കാണിച്ചു തരാം. വളരെ ലെയറിയാണ്, സ്മൂത്താണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഫ്രണ്ട്സ്, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ മുഴുവൻ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെന്നും വിശ്വസിക്കട്ടെ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഓൾ നോട്ടിഫിക്കേഷൻ ഞെക്കണം. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.